ടോക്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നവംബർ 14-ാം തീയതി ശിശുദിനവുമായി ബന്ധപ്പെട്ട് ശിശുദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ പഠിക്കുക. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ഈ വീഡിയോയുടെ അവസാനം നൽകിയിരിക്കുന്ന ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന കുറച്ച് പേരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി സെലക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ അവസാനം വരെ കണ്ട് ഉത്തരം കമൻറ്റ് ചെയ്യുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇനി നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യം: ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം ഏതാണ്? ഏതൊക്കെ കാലത്താണ് ജവഹർലാൽ നെഹ്റു ഭരിച്ചത്? ആയിരത്തി 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27-ാം തീയതി വരെ ആയിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം. മൂന്നാമത്തെ ചോദ്യം: ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റു തന്നെയാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരെങ്കിലും ഇതുവരെ ജോയിൻ ചെയ്തില്ല എങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഇതിൻ്റെ എല്ലാം PDF അയച്ചു തരുന്നതാണ്. നാലാമത്തെ ചോദ്യം ഇതാണ്: കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? നമ്മുടെ ജവഹർലാൽ നെഹ്റു തന്നെയാണ് കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി. അഞ്ചാമത്തെ ചോദ്യം: UN ജനറൽ അസംബ്ലിയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷയായ നെഹ്റുവിൻ്റെ സഹോദരി ആരാണ്? അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. നെഹ്റുവിൻ്റെ സഹോദരി ആരാണെന്നാണ് ചോദിച്ചത്. ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആറാമത്തെ ചോദ്യം എളുപ്പമുള്ള ചോദ്യമാണ്: നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? നെഹ്റുവിൻ്റെ അമ്മയുടെ പേരെന്താണ്? നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി എന്നാണ്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സ്വരൂപ് റാണി. മറക്കരുത്, സ്വരൂപ് റാണി എന്നാണ് നെഹ്റുവിൻ്റെ അമ്മയുടെ പേര്. LP ലെവലിലെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം ഇതാണ്: ലോക ശിശുദിനം എന്നാണ്? ലോക ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്? വേൾഡ് ചിൽഡ്രൻസ് ഡേ എപ്പോഴാണ്? ലോക ശിശുദിനം അഥവാ വേൾഡ് ചിൽഡ്രൻസ് ഡേ നവംബർ 20-ാം തീയതിയാണ്. എന്തുകൊണ്ടാണ് നവംബർ 20-ാം തീയതി ലോക ശിശുദിനമായി ആചരിക്കുന്നത് എന്നുകൂടി അറിഞ്ഞിരിക്കുക. നവംബർ 20 1959 UN ജനറൽ അസംബ്ലി റൈറ്റ് ഓഫ് ചൈൽഡ് ഡിക്ലെയർ ചെയ്തത്. അതുകൊണ്ടാണ് നവംബർ 20-ാം തീയതി ലോക ശിശുദിനമായി ആചരിക്കുന്നത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്: നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേരെന്താണ്? പലർക്കും അറിയാവുന്ന ചോദ്യമായിരിക്കും. ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. നെഹ്റുവിനെ പോലെ തന്നെ ഫേമസ് ആയ വ്യക്തിയാണ് നെഹ്റുവിൻ്റെ പിതാവും. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരാണ് മോത്തിലാൽ നെഹ്റു. വീഡിയോയിലെ 9ാമത്തെ ചോദ്യം: ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരെന്താണ്? എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ ഓമനത്തോടെ നൽകിയ പേരാണ് ചാച്ചാജി എന്ന് പറയുന്നത്. 9ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ചാച്ചാജി. വീഡിയോയിലെ 10ാമത്തെ ചോദ്യം വായിക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എപ്പോൾ? നെഹ്റുവിൻ്റെ ജന്മദിനം 1889 നവംബർ 14-ാം തീയതിയാണ്. നവംബർ 14-ാം തീയതിയാണെന്ന് പലർക്കും അറിയാം, വർഷം അറിയാത്തവരാണ് കൂടുതലും. 1889 നവംബർ 14-ാം തീയതിയാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. 11ാമത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റു ജനിച്ച സ്ഥലം എവിടെയാണ്? അതായത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തർപ്രദേശിലെ അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ജവഹർലാൽ നെഹ്റു ജനിക്കുന്നത്. 11ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അലഹബാദ്. അലഹബാദ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. 12ാമത്തെ ചോദ്യം: അലഹബാദിൻ്റെ പുതിയ പേരെന്താണ്? ജവഹർലാൽ നെഹ്റു ജനിച്ച അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പുതിയ പേരെന്ത്? ജവഹർലാൽ നെഹ്റു ജനിച്ച അലഹബാദ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ്. വീഡിയോയിലെ 13ാമത്തെ ചോദ്യം: ജവഹർ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്താണ്? ചോദ്യം ഇതാണ്: ജവഹർ എന്ന് പറയുന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്ത്? ജവഹർലാൽ നെഹ്റു എന്ന പേരിലുള്ള ജവഹർ എന്ന് പറയുന്ന അറബി പദത്തിൻ്റെ അർത്ഥം അമൂല്യമായ രത്നം എന്നാണ്. വീഡിയോയിലെ 14ാമത്തെ ചോദ്യം: ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആരാണ്? ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു ആണ്. 14ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു. വീഡിയോയിലെ 15ാമത്തെ ചോദ്യം: നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? 'നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. നമ്മുടെ ദേശീയ ഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറാണ് നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത്. 16ാമത്തെ ചോദ്യം: ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? 1912 ബന്ദിപ്പൂരിൽ വെച്ച് നടന്ന ബന്ദിപ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്തത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമാണ് 1912 നടന്ന ബന്ദിപ്പൂർ സമ്മേളനം. 17ാമത്തെ ചോദ്യം: നെഹ്റു വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? 1889 ജനിച്ച ജവഹർലാൽ നെഹ്റു വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി തൻ്റെ 16ാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്. 18ാമത്തെ ചോദ്യം: 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ പാർലമെൻറ്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം ഏതാണ്? വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ് ആ പ്രസംഗത്തിൻ്റെ പേര്. 18ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിരുന്നു വിധിയുമായുള്ള കൂടിക്കാഴ്ച. 19ാമത്തെ ചോദ്യം: ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ് ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത്. 19ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. 20ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എളുപ്പമുള്ള ചോദ്യമാണ്. നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം ഏതാണ്?
നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 ഓഗസ്റ്റ് 15-ാം തീയതി തന്നെയാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷവും. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ആദ്യം ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ ആയിരിക്കും നമ്മൾ വിന്നറായി സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ: ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഇതിൻ്റെ വിജയികളെയും ഇതിൻ്റെ ഉത്തരവും നമ്മൾ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.